നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫാം ടൂറാണ്. ഇത് എൻ്റെ അച്ചാച്ചൻ്റെ തോട്ടാണ്. ഇതിലേക്കാണ് പോകുന്നത്. പൂക്കളും തുമ്പികളുമുണ്ട്. പൂക്കളും തുമ്പികളും എൻ്റെ കുഞ്ഞുങ്ങളും. അതുകൊണ്ട് എൻ്റെ ചെടി കണ്ട് പൂവുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പിന്നാലെ ആ തോട്ടത്തിലെത്തെങ്കിൽ ഈ പാലം കിടക്കും. ചാറ്റന്റെ തോട്ടം. നമ്മൾ തോട്ടത്തിലെത്തി. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. പാടത്ത് നിറയെ ഞണ്ടിന്റെ കുഴികളുണ്ടാവും. നിറയെ കുഴികളുണ്ട്. രാത്രി സമയത്ത് അവർക്ക് വിശക്കുമ്പോൾ ഇവിടെ വന്ന് ഉറുമ്പിനെ പിടിച്ച് തിന്നും. ഇവിടെ നിറയെ കൊതുകുകളും ഉണ്ട്. ഇതാണ് ഉറവ. ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നെങ്കിലും ഇത് ഉറവയാണ്. കണ്ടോ, നല്ല കൂളാണ് ഇവിടെ. കൂള് കാല് മുക്കിയപ്പോ കൂള്. എന്റെ അച്ഛനെ മണ്ണ് കാരണം താഴ്ച. കൂള് വെള്ളം ഇവിടെ നിറച്ച് ജാതിക്കായുണ്ട്. കുരുമുളകും. മുന്നോട്ട് പോകാം. ചാടിക്കടന്നു. മൂക്കിന്ന് വെള്ളം വരുന്നു. വെള്ളത്തിൽ ഞാൻ കല്ലിടുന്നു. കണ്ടോ? അങ്ങോട്ട് വീഴല്ല. മീനവിടെ പോയി. മാറിക്ക് മാറിക്ക്. ഓയ് ഹോയ് പറയ്.
പോന്നിട്ട് കഴിഞ്ഞിരിക്കാണ്. ഞങ്ങൾക്ക് വീട്ടിൽ പോയി എന്ന വഴിയാണ് എടുക്കാൻ പോകാൻ. ഈ വഴിക്കാണ് പോകുന്നത്. അവിടെ കണ്ട നിറച്ച് ചപ്പും ചവറ. കുളത്തിലേക്ക് വീഴുന്ന കുക്കി. ഈ കുളത്തിലാണ് ഈ ചേട്ടൻ